എല്ലാവർക്കും FM വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഓട്ടിസത്തെക്കുറിച്ചാണ്. ഓട്ടിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശയവിനിമയത്തിനും പരസ്പര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും കുട്ടികൾ നേരിടുന്ന ഒരു പ്രശ്നമാണെന്ന് ഓട്ടിസത്തെ നമുക്ക് പൊതുവായിട്ട് പറയാം. പ്രായത്തിനനുസരിച്ച് സംസാരിക്കാനും പെരുമാറാനും കുട്ടികൾക്ക് കഴിയേണ്ടതാണ്. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് അതിന് കഴിയണമെന്നില്ല. ഓട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തെന്ന് വെച്ചാൽ പഠനം, പെരുമാറ്റം, സംസാരം, ആശയവിനിമയം എന്നിവയിലെ വൈകല്യങ്ങളാണ് പൊതുവെ കണ്ടുവരുന്നത്. എന്തെങ്കിലും പ്രവർത്തികൾ ആവർത്തിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിർബന്ധം പിടിക്കുക, തീക്ഷ്ണ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ കാത് പൊത്തുക, സാധനങ്ങൾ വരിവരിയായിട്ട് വെക്കുക എന്നിവയൊക്കെ ഇതിൽ ലക്ഷണങ്ങൾ പെടും. എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ ആ വസ്തുവിലേക്ക് ശ്രദ്ധിക്കാൻ ഇവർക്കാവില്ല. ഇതൊക്കെയാണ് ഓട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ. മുമ്പ് 1000 കുട്ടിയാണ് ചികിത്സ തേടിയതെങ്കിലും ഇപ്പോൾ 68 ഒരാൾ എന്ന തരത്തിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ആൺകുട്ടികളിൽ പെൺകുട്ടികളേക്കാൾ 4 ഇരട്ടിയാണ് കണ്ടുവരുന്നത്. 1.5 വയസ്സുള്ള ഒരു സാധാരണ കുട്ടി 20 വാക്കുകൾ പറയുമെങ്കിലും ഓട്ടിസമുള്ള കുട്ടിക്ക് 4-5 വാക്കുകളിലേക്ക് ഇതിനുള്ള കഴിവ് ചുരുങ്ങും. പക്ഷേ ഇതൊരു മാനസിക പ്രശ്നമല്ല. ഇവരുടെ ശാരീരിക ശേഷിയും കാഴ്ചശക്തിയും ബുദ്ധിയും ഒക്കെ സാധാരണ പോലെ തന്നെയായിരിക്കും. എന്നാലും ഇതിന് തിരിച്ചറിയാൻ ചില ലക്ഷണങ്ങളുണ്ട്. 1.5 വയസ്സ് മുതലാണ് ലക്ഷണങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നത് എങ്കിലും 6 മാസം മുതൽ തിരിച്ചറിയാം. പാല് കുടിക്കാനുള്ള വിമുഖത, മുഖത്തേക്ക് നോക്കാതിരിക്കുക, എടുക്കുന്നതിനേക്കാൾ കട്ടിലിൽ കിടത്തുന്നത് ഇഷ്ടപ്പെടുക, ആളുകളുമായി ഇണങ്ങാൻ താല്പര്യമില്ലായ്മ, സ്വന്തം വിരലുകളിൽ നോക്കി കളിക്കുക, പതിവായി കാണുന്നവരോട് പോലും ചിരിക്കാതിരിക്കുക, പേര് വിളിച്ചാൽ പ്രതികരിക്കാതിരിക്കുക എന്നിവയൊക്കെയാണ് ഈ പ്രായത്തിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഓട്ടിസം വരാനുള്ള പ്രധാന കാരണങ്ങൾ ജനിതക ഘടകങ്ങൾ, ചുറ്റുപാടുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നം, ഗർഭാവസ്ഥയിൽ അമ്മ കഴിച്ച മരുന്നുകളുടെ പാർശ്വഫലം, ഒറ്റപ്പെടൽ, മാതാപിതാക്കളുടെ സ്നേഹലാളനകളില്ലായ്മ എന്നിവയൊക്കെ ഓട്ടിസം സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞാൽ ഡോക്ടറെ സമീപിക്കാൻ വൈകരുത്. തീരെ ചെറിയ പ്രായത്തിൽ കുഞ്ഞിൻ്റെ തലച്ചോറ് വികസിച്ചു വരുന്നതേ ഉള്ളൂ. ഈ പ്രായത്തിൽ വേണ്ടത്ര ശ്രദ്ധ ലഭിച്ചാൽ കാര്യമായ മാറ്റമുണ്ടാകും. എങ്കിലും പൂർണ്ണ മുക്തമാക്കി സാധ്യത കുറവാണ്. സാധാരണ കുട്ടികളോടൊപ്പമുള്ള വിദ്യാഭ്യാസം ഇവർക്ക് പ്രയാസമായിരിക്കും. നമ്മുടെ മക്കൾക്കും ഓട്ടിസം വരാതെ നമുക്ക് ശ്രദ്ധിക്കാം. അഥവാ വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ അതിനെ തിരിച്ചറിഞ്ഞ് ശ്രദ്ധിച്ച് നമുക്ക് മാറ്റമുണ്ടാക്കാം. 1, 2, 3, come on!